അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡെയിൻ മൈ ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഡെയിലി എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടികളുള്ളവർക്കും പിന്നെ എപ്പോഴും കുട്ടികൾ കരഞ്ഞുകൊണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ യൂസ്ഫുള്ളാകുന്ന ഒരു വീഡിയോ ആണ് എല്ലാ. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ ഹാപ്പിയാക്കിയിട്ട് ഇരുത്താം എന്നൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഞാൻ എല്ലാ ദിവസവും 4 മണിക്ക് അലാറം വെച്ച് ഉണരലാണ്. എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രഷ് ആലൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ യാസീനോദലുണ്ട്. ഡെയിലി എന്തായാലും രാവിലെ യാസീനോദും മൈരിവിന് ശേഷമാണ് പിന്നെ കുറേ സൂറത്തുകളൊക്കെ വാക്കിയ മുൽക്ക് റഹ്മാൻ അങ്ങനെയുള്ള സൂറത്തുകളൊക്കെ ഓതലുണ്ട്. രാവിലെ യാസീൻ മാത്രമാണ്. അപ്പം നമ്മൾ രാവിലെ ഖുർആനോണ്ട് തുടങ്ങണം. നമ്മളൊരു ദിവസം ഖുർആനോണ്ട് തുടങ്ങണം. അപ്പം നമുക്ക് നമ്മൾ എത്ര ടെൻഷൻ ഉണ്ടായാലും അതൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇക്കെ ഇറച്ചി വാങ്ങാൻ പോയിട്ടുണ്ട്. ഇത് ഒരു വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആയിരുന്നു. ഹനാന് മോനെ 4 മണിക്ക് ഞാൻ എണീച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിപ്പിച്ച് രണ്ടാമതും അവന് കിടന്നുറങ്ങാറുണ്ട്. അങ്ങനെ ഉറങ്ങുന്നുണ്ട് അത്ര. പിന്നെ അങ്ങനെ ഇതാ ഇന്ന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു, ബീഫ് ബിരിയാണി. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് ഓടിച്ചൊന്ന് ഇതിൽ പറയുന്നുണ്ട്. അതിന് വേണ്ടിക്കുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഞാൻ ചതച്ചിട്ട് ഓരോ ഡബ്ബയിലാക്കിയിട്ട് ഇങ്ങനെ വെക്കലാണ്. അപ്പം നമുക്ക് വേഗം ബിരിയാണി വെക്കുന്ന സമയത്തൊക്കെ എടുത്തിട്ട് ഇതാക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇറച്ചിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അരി ഞാൻ നല്ല പൈസ ഉണ്ട്, അരിയൊന്നല്ല, 59 റുപ്യ. പക്ഷെ നല്ല മണവും ടേസ്റ്റൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ബിരിയാണിയായി അത്ര തന്നെ. അപ്പം ഞാനിത് അതൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഹനാന് എണീച്ചിട്ടുണ്ട്. ഇനി അവന് പല്ല് തേക്കലും ഫ്രഷാലും ആണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഹനാന് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഹനാൻ എപ്പോഴും മുട്ട പുഴുങ്ങിയാൽ കഴിക്കൂല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അതങ്ങ് മാറ്റിയിട്ട് പിന്നെ ബിസ്ക്കറ്റ് 2 ദിവസം ബിസ്ക്കറ്റൊക്കെ കൊടുക്കും. അപ്പോൾ പിന്നെ വീണ്ടും കൊടുക്കുമ്പോൾ പിന്നെ മുട്ട കഴിക്കും. അങ്ങനെയാണ് ചെയ്യൽ. എല്ലാ ദിവസവും നമ്മൾ അത് തന്നെ കൊടുക്കുമ്പോൾ അരിക്കായാലും ഒരു മടുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് വരാനാണ് അങ്ങനെ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അപ്പടായ പാത്രങ്ങളൊക്കെ അന്നേരം തന്നെ കഴുകി വെക്കലാണ്. അവന് പിന്നെ വിടുന്നില്ല, അവൻ കരയുന്നുണ്ട്. അതൊന്നും ഞാൻ എൻ്റെ മൈൻഡിൽ കൊണ്ടുവരേ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും അവർ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഇരുത്താം. അവർ നമ്മൾ ജോലി ചെയ്യുന്ന കാണുമ്പോൾ അവർ വായടെ പൊടിക്കൊള്ളും. പിന്നെ നമ്മൾ ചെയ്യുന്നത് അവർ ശ്രദ്ധയിൽ പെടുമ്പോൾ അവർ അതൊരു ഇതായിട്ട് നോക്കിക്കൊള്ളും. പിന്നെ അതന്നെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യലൊന്നും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ പട്ടിണി എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കുക്കറിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും പിന്നെ ഫ്രൈ ആക്കുകയും ചെയ്യില്ല, വാട്ടുകയും ചെയ്യില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇറച്ചി വേവിക്കുമ്പം തന്നെ ഇതൊക്കെ നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമ്മൾ മസാല. അപ്പം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ വെളുത്തുള്ളിയോ ഇഞ്ചിയൊന്നും പിന്നെ ചതച്ചതൊന്നും ഇല്ലെങ്കിൽ പിന്നെ പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കലാണ്. പക്ഷേ ഇന്ന് അങ്ങനെ ഉണ്ടായതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിയിലും എല്ലാവർക്കും അറിയാം. പിന്നെ
ഉണ്ടായിരിക്കും പിന്നെ ഞാൻ വെക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾക്കൊക്കെ ഞാൻ കാണിച്ചു തരുന്നത് അണിതാ ഞാൻ ഇറച്ചിയൊക്കെ കഴുകിയിട്ട് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പെല്ലാം ഞാൻ ഉള്ളി ഇട്ട വാടനെ ഇട്ടിട്ടുണ്ട് പിന്നെ ഇടുന്നത് മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും ഇത് രണ്ടും മാത്രമാണ് മസാലപ്പൊടിയായിട്ട് ഞാൻ ഇട്ടിട്ടുള്ളത് വേറെ ഒന്നും ഇട്ടിട്ടില്ല പിന്നെ രമ്പയില ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് ഗരം മസാലപ്പൊടി ഇട്ട് അപ്പോൾ ഇത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക ഇനി നമുക്കിത് കുക്കർ അടച്ച് വെക്കാം ആ സമയത്ത് ഹനാനെ പിന്നെ അപ്പോൾ ബെഡ്റൂമിൽ പോയിട്ട് അവിടെ കിടന്നിട്ടുണ്ട് ഇപ്പോൾ സ്വന്തമായിട്ട് നടക്കാൻ പഠിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ ഞാൻ ആ സമയത്ത് എടുത്തു വെച്ച ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഫ്രിഡ്ജിലെ നിർദ്ദന്നെ കൊണ്ടുവച്ച് പിന്നെ ചോറ് വെക്കാൻ നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പിന്നെ വറുക്കാൻ വേണ്ടിക്ക് അണ്ടി മുന്തിരി അതൊക്കെ എടുത്തിട്ടുണ്ട് പിന്നെ ഇതാ മസാല ഏലക്കായി കട്ട കറാമ്പ് അതൊക്കെ എടുക്കുന്നുണ്ട് പിന്നെ ഇതാ ഇത് ഈ നെയ്യ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് പാല് പതിപ്പിച്ചിട്ട് അതിൻ്റെ പാല് എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങലേ ഇല്ല വെളിച്ചെണ്ണയും കടി ഇതൊന്നും ഞാൻ കടയിൽ നിന്ന് വാങ്ങലില്ല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കലാണ് തേങ്ങ കൊണ്ട് ഇത് നെയ്യ് പിന്നെ പശുമ്പാലിൻ്റെ പാട മാറ്റിയിട്ട് അങ്ങനെയാണ് ചെയ്യൽ അപ്പോൾ ഞാനിതാ അരിയും കഴുകി അരിപ്പയിലെല്ലാം ഇട്ട് വെച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ ബ്രെഡ് പൊരിക്കുന്നുണ്ട് ഇതാ മസാല കണ്ടോ നമ്മളെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല വെന്ത മസാല ആയിട്ടുണ്ട് ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല അപ്പോൾ ഇതാ ഞാൻ ബിരിയാണിക്കുള്ള ദമ്മല്ല ഇട്ടിട്ടുണ്ട് ഇനിയിപ്പോൾ ഹാദിക്ക് കോളേജിലും പോകണം അവനെ ടിഫിനൊക്കെ കൊണ്ടുപോകാണ്ട് അതാണ് ഇത്ര സ്പീഡിൽ ഞാനിങ്ങനെ എടുക്കുന്നത് അപ്പോൾ ഇങ്ങനെ കരയുന്നുള്ള കുട്ടികളുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പിന്നെ മറ്റു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാതിരിക്കുക നമ്മൾ ജോലി ചെയ്യാതിരിക്കുക അങ്ങനെയൊന്നും ചെയ്തിരിക്കുക നമുക്ക് ചെയ്യാൻ പറ്റൂലെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കണ്ട അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും അത് നമ്മൾ പറ്റൂല നമ്മൾ വിചാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ആകുന്നത് അപ്പോൾ ഇതാ എൻ്റെ ഇത് തന്നെ എൻ്റെ തുടക്കം മുതലേ ഇല്ല വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും അപ്പോൾ ഇതാ ഞാൻ ഹാദിക്ക് വേണ്ടിയുള്ള ടിഫിനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് അവന് പിന്നെ ബ്രെഡ് പൊരിച്ചതുകൊണ്ട് അതൊക്കെ കഴിച്ച് ടിഫിനെല്ലാം എടുത്തിട്ട് അവന് കോളേജിൽ പോക്കായി അപ്പോൾ അതുവരെ ഉണ്ടായ പാത്രങ്ങളൊക്കെ ഞാൻ സോപ്പിട്ട് വെച്ച് പിന്നെ അതും കൂടി ഞാൻ കഴുകിയെടുക്കുകയാണ് ഒരുപാട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അവിടെ വെച്ച മോന് കരിയല്ലേ എന്ന് വലിയ കഴുകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പണി പെൻഡിങ്ങിലാവും പിന്നെ എടുക്കാനേ നമുക്ക് തന്നെ മടി വരും അപ്പോൾ അന്നേരം തന്നെ കഴുകി വെക്കാം എന്നിട്ട് ഞാൻ പിന്നെ അതിനുശേഷം ഇതാ ഞാൻ കത്തലെടുക്കുന്ന ഹനാൻ്റെ ഉപ്പ ഇറച്ചി കൊണ്ടു തന്നിട്ട് അന്നേരം തന്നെ ഐസിൻ്റെ പണിക്ക് പോയിന് വെള്ളിയാഴ്ച മൊത്തമായിട്ടുള്ള ഐസ് ഇതിനെ പോക്ക് അപ്പോൾ രാവിലെ തന്നെ പോയി ഒരു 10 മണിയാകുമ്പോഴേക്ക് തിരിച്ചു വരും അപ്പോൾ ഇപ്പം ഞാനും ഹനാനും മാത്രമേ ഉള്ളൂ വീട്ടിൽ അപ്പോൾ ഹനാൻ അത് കഴിക്കുന്നില്ല ഇനി പിന്നെ അവനക്ക് എന്തെങ്കിലും കുറുക്കുകൾ ഉണ്ടാക്കലാന്ന് അങ്ങനെ കഴിക്കാത്ത സമയത്തൊക്കെ ഞാൻ രാവിലെ കുറുക്ക് ഉണ്ടാക്കി കൊടുക്കും അപ്പോൾ ഇതാ പാലിൻ്റെ പാട ഇതാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് ഇതാ വെച്ചിട്ടുണ്ട് ഇത് ബാർലി പൊടിയാണ് പിന്നെ ഓട്സാണ് ഇത് പൊടിച്ചത് പിന്നെ നട്സുകൾ ബദാം വാൾനട്ട് പിന്നെ കടല അങ്ങനെ പല ഇതും നട്സുകളൊക്കെ പൊടിച്ചു വെച്ചതാണ് മറ്റു കുപ്പിയിൽ പിന്നെ മുത്താറിയും അങ്ങനെ 4 ഡബ്ബിയിൽ ഇങ്ങനെ പല തരത്തിലുള്ള ഇതൊക്കെ പൊടിച്ചു വെച്ചത് അതാണ് ഞാൻ ഹനാന് പാലൊഴിച്ചിട്ട് കുറുക്കുണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് പിന്നെ അതിൻ്റെ കൂടെ പഞ്ചസാരയും ഉപ്പും ഇട്ട് കൊടുക്കും അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടില്ല നല്ല ഒരു കുറുക്ക് തന്നെയാണ്
ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അന്നേരം ഞാൻ കുറുക്ക് ഉണ്ടാക്കുന്ന സമയത്തും ഹനാനെ വന്ന് എന്നെ കയറി പിടിച്ചിട്ടുണ്ട്. അപ്പം അവൻ ഒരു സൈഡിലുണ്ട്, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നുണ്ട്. അവന് അവൻ്റെതായ കളിയാർന്ന് കളിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ജോലിയും ചെയ്യും. അപ്പം അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമ്പം അതൊക്കെ എന്ത് ചെയ്യാം. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബെഡ്റൂമൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഹനാൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഇതാ വീട് മൊത്തമായിട്ട് അടിച്ചു വരാൻ റോബോർട്ടും കൂടി ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ കിച്ചണൊക്കെ ഫുള്ളായിട്ട് വന്നിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല നീറ്റാക്കി ക്ലീനാക്കി വെച്ച് പിന്നെ ബിരിയാണിയൊക്കെ ദമ്മിട്ടത് ഇങ്ങോട്ട് എടുത്ത് വെച്ച് അടുപ്പിൻ്റെ ഇതൊക്കെ കഴുകിയിട്ട് ഇവിടെ ഉണങ്ങാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് തെറാപ്പിക്ക് പോകാനുണ്ട്. ഇതാ ബാത്റൂമിൽ ഈ സ്റ്റൂളുമിൽ ഇരുത്തിയിട്ട് ഹനാനെ കുളിപ്പിക്കും. ഞാൻ നമ്മൾ രണ്ടാളും ഒന്നിച്ച് തന്നെയാണ് രാവിലെ തന്നെ കുളിക്കലാണ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇതാ തെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോഴത്തേക്ക് 10 മണിയായി. ഹനാൻ്റെ ഉപ്പ വന്നു. അങ്ങനെ നമ്മൾ തെറാപ്പിക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഹനാൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഏത് ഡോക്ടറെ കാണിക്കുന്നത്, തെറാപ്പി എവിടെയാണ്, എന്താണെന്നല്ലോ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ ക്ലിയറായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എവിടെയാണ് പിന്നെ നമ്മൾ തെറാപ്പിക്കൊക്കെ പോകുന്നതെന്നാലും വിശദമായിട്ട് പറഞ്ഞതായിരിക്കും. ഇൻഷാല്ലാ എല്ലാവരും സ്നേഹത്തോടെ. അസ്സലാമു അലൈക്കും.